തിരുവനന്തപുരത്തിന്റെ നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളും കൂടിയുള്ള ഒരു അപ്പാർട്ട്മെന്റ് നിങ്ങളുടെ സ്വപ്നമാണോ? അത് തിരുവനന്തപുരത്തിന്റെ പ്രൈം ലൊക്കേഷനിലായാലും കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിന്റെ ഏറ്റവും അടുത്ത്, എന്നാൽ സിറ്റി ട്രാഫിക്കിൽ പെടാതെ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു അപ്പാർട്ട്മെന്റ്. എല്ലാവിധ ലക്ഷറി അമ്യൂണിറ്റീസും കൂടിയിട്ടുള്ള ഒരു ലിമിറ്റഡ് എഡിഷൻ ലക്ഷറി അപ്പാർട്ട്മെന്റ്. പാർക്ക ലക്സിലോവ. റൂഫ് ടോപ്പ് സ്വിമ്മിംഗ് പൂൾ, ഹോം തിയേറ്റർ, മൾട്ടിപർപ്പസ് ജിം, റൂഫ് ടോപ്പ് പാർക്ക് ഏരിയ തുടങ്ങി ഒട്ടേറെ വേൾഡ് ക്ലാസ് അമ്യൂണിറ്റീസ് ചേർന്നിട്ടുള്ള ഒരു അപ്പാർട്ട്മെന്റ് നിങ്ങളുടെ ആഗ്രഹമാണോ? ഇനി ശ്രീ പത്മനാഭന്റെ മുൻപിൽ സ്വന്തമായി ഒരു ഭവനം നിങ്ങൾക്കും യാഥാർത്ഥ്യമാക്കാം പാർക്ക ലക്സിനോവയോടൊപ്പം. ബുക്ക് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങളും അറിയാനായി താഴെ കാണുന്ന നമ്പറിൽ ഉടനെ ബന്ധപ്പെടുക.